ഹലോ, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മലയാളം കേരള പാഠാവലി സ്റ്റാൻഡേർഡ് 3 പാർട്ട് 2 വേനൽ എന്ന ഭാഗമാണ്. 3ാം ക്ലാസ്സിലെ സ്റ്റാൻഡേർഡ് 3 പാർട്ട് 2 അതിൽ വേനൽ എന്ന പാഠഭാഗം വായിച്ചു തുടങ്ങാം. എല്ലായ്പ്പോഴും ദുരിതവും ദുഃഖവും മാത്രം നൽകുന്നതാണോ വേനൽ? ഈ കവിത വായിക്കൂ. മഴയുടെ തേങ്ങലു മാറ്റാനങ്ങനെ വേനൽ ചിരിച്ചൊരു വരവുണ്ട്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. വീടും വീടിനകവും എല്ലാം വെയിൽ കുളിച്ചൊരു നിൽപ്പുണ്ട്. മനോഹരമായിട്ടുള്ളൊരു കവിത. വേനലിനെ കുറിച്ചിട്ടാണ് ഈ കവിതയെക്കുറിച്ച് പറയുന്നത്. മഴയുടെ തേങ്ങൽ മാറ്റാൻ വേനൽ ചിരിച്ചുകൊണ്ടാണ് വരുന്നത്. ഭൂമിയിലാകെ വെയിലിൻ തുമ്പികൾ മൂളിയിരുന്നൊരു ചിരിയുണ്ട്. വെയിലത്ത് തുമ്പികൾ പാറി നടക്കുക, എന്നിട്ട് അവരുടെ ആ മൂളലിലൊരു ചിരിയുണ്ട് എന്നാണ് പറയുന്നത്. വീടും വീടിനകവും എല്ലാം വെയിൽ കുളിച്ചൊരു നിൽപ്പുണ്ട്. അപ്പോൾ ഈ പുലരിയിലെ വെയിലിൽ വീടും വീടിൻ്റെ അകവും എല്ലാം വെയിൽ കുളിച്ചിട്ട് ഒരു നിൽപ്പുണ്ട് എന്ന്, ആ ഭംഗിയെക്കുറിച്ചിട്ടാണ്, വെയിലത്ത് നിൽക്കുന്ന വീടിനെക്കുറിച്ചിട്ടും രാവിലെയുടെ പ്രത്യേകതയെക്കുറിച്ചും ഒക്കെ ഇതിനകത്ത് പറയുന്നു. രാവിലെയായാൽ തൊടി നിറയും പടി വെയിലിൻ പുഴയൊഴുകാറുണ്ട്. ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിനവിടൊരു കുളിയുണ്ട്. ഇടവഴിയുള്ളിൽ വള്ളിക്കുടിൽ വെയിലിനൊരോട്ട കണ്ണുണ്ട്. വൈകുന്നേരം കുന്നിൻ മുകളിൽ വെയിലിനു നല്ലൊരു കളിയുണ്ട്. കളിയും തീർന്നു കരഞ്ഞു കലങ്ങി വെയിലിനു പിന്നൊരു പോക്കുണ്ട്. അപ്പോൾ രാവിലെ ആയിട്ടുണ്ടെങ്കിൽ തൊടി നിറയും പടിവെയിലിൻ പുഴയൊഴുകാറുണ്ട്. അതായത് തൊടി നിറയുന്ന പടി, അതുപോലെ വെയിലിൻ്റെ പുഴയൊഴുകാറുണ്ട് എന്നാണ് പറയുന്നത്. അതായത് വെയിലുണ്ടാവാറുണ്ട്, വെയിൽ നല്ല പുഴ പോലെ ഒഴുകാറുണ്ട് എന്ന് പറയുന്നു. ഇത്തിരി വെള്ളം കണ്ടാൽ പോലും വെയിലിനവിടെ ഒരു കുളിയുണ്ട്. വെയിൽ കുളിക്കുക എന്ന് പറഞ്ഞാൽ ആ വെള്ളം എന്ത് ചെയ്യുക, വെയിലത്ത് ഉണങ്ങിപ്പോവും. എന്തായാലും വെള്ളം ഇത്തിരി വെള്ളം കണ്ടു കഴിഞ്ഞാൽ അവിടെ വെയിലിനൊരു കുളിയുണ്ട് എന്ന് പറയുന്നു. ഇടവഴിയുള്ളിൽ വള്ളിക്കുടലിൽ വെയിലിനൊരു ഓട്ടക്കണ്ണുണ്ട്. അതുപോലെ വെയിലിന് ഓട്ടക്കണ്ണുണ്ട് എന്ന് പറയുന്നത് ഇടവഴിയുടെ ഇടയിലും വള്ളിക്കുടലിലും ഒക്കെ ആ വള്ളികൾക്കിടയിലൂടെ വെയിൽ വരുമ്പോൾ ഒരു വട്ടത്തിൽ കാണും. അതിനെയാണ് ഓട്ട എന്ന് പറയുന്നത്. വൈകുന്നേരം കുന്നിൻ മുകളിൽ വെയിലിന് നല്ലൊരു കളിയുണ്ട്. പിന്നെ ലാസ്റ്റ് വെയിൽ എന്തേലും പുലരി കഴിഞ്ഞു, ഉച്ച കഴിഞ്ഞു, വൈകുന്നേരം കുന്നിൻ്റെ മുകളിലാണ് വെയിലിനൊരു കളിയുള്ളത്. കളിയും തീർന്നു കരഞ്ഞു കലങ്ങി വെയിലിന് പിന്നൊരു പോക്കുണ്ട്. അങ്ങനെ എല്ലാ കളിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കുട്ടികൾ മടങ്ങുന്ന പോലെ കണ്ണും കലങ്ങിയിട്ട് വെയിലിനൊരു പോക്കുണ്ട് എന്ന് പറയുന്നു. എ ജയകൃഷ്ണൻ്റെ സ്വകാര്യം എന്ന കൃതിയിൽ നിന്നെടുത്തതാണ് കവിതയിലെ ഈ ഭാഗം.